ഇപ്പൊ ശരിയായ മാതാജി? ഹരേ കൃഷ്ണ. Yes, Mataji. Hare Krishna. ഹരേ Thank you, കൃഷ്ണ. Mataji. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് സത്യവ്രത മുനിയുടെ പ്രാർത്ഥനകളാണ്. സത്യവ്രത മഹാരാജാവിന്റെ പ്രാർത്ഥന എന്ന് പറയുമ്പോ ഇത് ഏത് അവതാരമാണ്? ഭഗവാൻ ഏത് അവതാരത്തിലാണ് എടുക്കുമ്പോഴാണ് സത്യവ്രത മുനി പ്രാർത്ഥന എടുക്കുന്നത്? മത്സ്യാവതാരം. മത്സ്യ അവതാരത്തിന്റെയാണ് അല്ലെ? അപ്പൊ ഇത് എട്ടാമത്തെ സ്കന്ധത്തിലാണ്. എട്ടാമത്തെ സ്കന്ധത്തില് 24-ാം അധ്യായത്തിലാണ് മത്സ്യ അവതാരത്തെ കുറിച്ച് വരുന്നത്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാമോ മാതാജി? കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. Okay, Mataji. Hare Krishna. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മത്സ്യാവതാരത്തിലെ 8-ാമത്തെ സ്കന്ധത്തിലാണ്. അപ്പം സത്യവ്രത മുനി പ്രാർത്ഥനകൾ അർപ്പിക്കാനുള്ള കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോ ഇത് ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക്, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് സത്യവ്രത രാജാവ് ദ്രാവിഡ ദേശം ഭരിക്കുകയാണ്. ചക്ഷുഷ മന്വന്തര കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ദ്രാവിഡ ദേശം ഭരിച്ചുകൊണ്ടിരുന്നത്. ഭഗവാന്റെ വലിയൊരു ഭക്തനാണ്. അപ്പൊ ഒരു ദിവസം സത്യവ്രത രാജാവ് കൃതമാല എന്ന നദിയില് പോയി പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥന അർപ്പിക്കാനായിട്ട് കുറച്ച് വെള്ളം കൈകളിൽ ഇങ്ങനെ എടുക്കും. അപ്പോഴാണ് ഒരു മനോഹരമായിട്ടുള്ള ഒരു ചെറിയ സ്വർണ്ണ മത്സ്യം അദ്ദേഹത്തിന്റെ കൈകളിൽ പെടുന്നത്. അപ്പൊ അത് കണ്ട് അദ്ദേഹം ആ മത്സ്യത്തെ തിരിച്ച് നദിയിലേക്ക് തിരിച്ചു വിടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഈ രണ്ട് കൈകളും കൊണ്ട് ഈ വെള്ളം ഇങ്ങനെ കുമ്പിളിൽ എടുക്കുമ്പോ വീണ്ടും ആ മത്സ്യം അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് കയറുകയാണ്. വീണ്ടും അദ്ദേഹം അത് നദിയിലേക്ക് കളയും. അപ്പോഴാണ് ഈ മത്സ്യം സംസാരിക്കുന്നത് അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹം അതിശയിച്ചു പോയി. ഈ മത്സ്യം പറയുകയാണ്, ഓ രാജാവേ, അങ്ങ് എല്ലാരെയും, പാവങ്ങളെ എല്ലാം സംരക്ഷിക്കുന്നവനല്ലേ, എന്നിട്ട് എന്തിനാണ് എന്നെ ഈ നദിയിലേക്ക് വലിച്ചെറിയുന്നത്? ഞാൻ ഈ നദിയിലൊട്ടും എന്താണ് സുരക്ഷിതയല്ല. ഞാൻ വലിയ മത്സ്യങ്ങൾ വന്ന് എന്നെ കൊല്ലും. അതുകൊണ്ട് എനിക്ക് ശരണം തരണമേ എന്ന് ഈ മത്സ്യം സത്യവ്രത രാജാവിനോട് അപേക്ഷിക്കുകയാണ്. അപ്പൊ രാജാവ് ഇത് കേട്ട് അതിശയിച്ചു പോവുകയും, സംസാരിക്കുന്ന മത്സ്യമോ? അങ്ങനെ ഉടനെ രാജാവ് ആ മത്സ്യത്തെ സംരക്ഷിക്കാനായിട്ട് ആ മത്സ്യത്തെ കൊണ്ട് വീട്ടില് കൊട്ടാരത്തിൽ പോയിട്ട് ഒരു വലിയൊരു കുടത്തിലാക്കും. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് ആ കുടം നിറയും. ഈ മത്സ്യം വലുതാവുകയാണ്. എന്നിട്ട് ആ മത്സ്യം പറയും, ഓ രാജാവേ, എനിക്കിതില് അനങ്ങാൻ പോലും പറ്റുന്നില്ല, എനിക്ക് ഇതിനേക്കാളും നല്ലൊരു സ്ഥലം തന്നാലും എന്ന് അപേക്ഷിക്കും. അങ്ങനെ രാജാവ് ഒരു വലിയ കിണറ്റില് ഈ മത്സ്യത്തെ കൊണ്ടിടും. നിമിഷങ്ങൾ കൊണ്ട് ഈ മത്സ്യം വലുതാകാൻ തുടങ്ങും. ആ കിണർ നിറയാൻ തുടങ്ങും. കിണറിന്റെ അത്രയും വലുപ്പത്തിൽ മത്സ്യം വലുതാവും. അപ്പൊ സത്യവ്രത രാജാവ് ഇത് കണ്ട് അതിശയിച്ചു പോകും. അദ്ദേഹം എന്നിട്ട് ഒരു വലിയ കായലിലേക്ക് ഈ മത്സ്യത്തെ കൊണ്ടിടും. നിമിഷങ്ങൾക്കകം ആ കായൽ മൊത്തവും നിറഞ്ഞു കവിയും. ഈ നിറയുന്ന അത്രയും വലുപ്പത്തിലാകും ഈ മത്സ്യം. അപ്പോ എന്നിട്ട് ഈ മത്സ്യം പറയും, രാജാവേ, ഈ കായലൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റുന്നതല്ല, എന്നെ ഇതിനേക്കാളും വലിയ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് മാറ്റിയാലും എനിക്കിവിടെ താമസിക്കാൻ കഴിയില്ല. ഇതിലും വലുതായിട്ടുള്ള എന്താണ്, കടലിലേക്ക് തന്നെ. അങ്ങനെ രാജാവ് ഈ മത്സ്യത്തെ കടലിലേക്ക് കൊണ്ടുപോവാണ്.
അപ്പൊ കടലിലേക്ക് പോകുമ്പോ ഈ രാജാവിന്റെ അടുത്ത് മത്സ്യം പറയും, ഓ എന്നെ ഈ കടലിൽ എറിയാണോ? അവിടെ ഭീകരമായിട്ടുള്ള സ്രാവുകളുണ്ട്, ആ സ്രാവുകൾ വന്ന് എന്നെ കൊല്ലും, അതുകൊണ്ട് എന്നെ ഈ കടലിലേക്ക് എറിയല്ലേ എന്ന് രാജാവിനോട് അപേക്ഷിക്കുകയാണ് ഈ മത്സ്യം. ഇത് കണ്ട് ആകെ ഇതെല്ലാം കേട്ട് അതിശയിച്ച് രാജാവ് ചോദിക്കും, അങ്ങ് ആരാണ്? ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് ഇത്രയും വലുപ്പത്തിലേക്ക് വളർന്നു. ഒരു പാത്രത്തിലും ഒരു വെള്ളത്തിലും ഒന്നും ഒരു ജലസംഭരണിയിലും അങ്ങേക്ക് കഴിയാൻ സാധിക്കുന്നില്ല. ഇതുപോലെയുള്ള ഒരു മത്സ്യത്തെ മത്സ്യത്തെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സത്യവ്രത രാജാവിന് മനസ്സിലാകും ഈ മത്സ്യം മറ്റാരുമല്ല. അപ്പൊ രാജാവ് തന്നെ പറയും, അങ്ങ് തീർച്ചയായിട്ടും നാരായണനാണ്. ഞാൻ അങ്ങേക്ക് ലക്ഷക്കണക്കിന് എന്താ നമസ്കാരങ്ങൾ അർപ്പിക്കുകയാണ്. അങ്ങ് എല്ലാ ജീവജാലങ്ങൾക്കും കാരുണ്യം കാണിക്കുന്നവനാണ്. ഇപ്പോൾ അങ്ങ് ഒരു മത്സ്യത്തിന്റെ രൂപത്തിൽ എനിക്ക് കാരുണ്യം കാട്ടാനായിട്ട് വന്നു. അങ്ങയുടെ എല്ലാ ലീലകളും അങ്ങയുടെ എല്ലാ അവതാരങ്ങളും എല്ലാം ജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് അങ്ങയുടെ ഈ അവതാര ഉദ്ദേശം എന്താണെന്ന് എന്നോട് വെളിപ്പെടുത്തിയാലും. അങ്ങ് എന്തിനാണ് ഒരു മത്സ്യത്തിന്റെ രൂപത്തിൽ വന്നത്? അപ്പൊ ഈ മത്സ്യം ഇത് കേട്ടിട്ട് നമ്മുടെ മത്സ്യ അവതാരത്തിൽ വന്ന ഭഗവാൻ രാജാവിനോട് പറയും, രാജാവേ, ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നേക്ക് 7ാമത്തെ ദിവസം ഈ 3 ലോകങ്ങളും പ്രളയം പ്രളയത്തിൽ വന്ന് എല്ലാം മുങ്ങിപ്പോവും. 3 ലോകം എന്ന് പറയുന്ന ഭൂവ സ്വർഗ, ഈ 3 ലോകങ്ങൾ പ്രളയം വന്ന് എല്ലാം മുങ്ങിപ്പോവുകയാണ്. അപ്പോ ഇത് ബ്രഹ്മാവിന്റെ രാത്രി സമയം. ബ്രഹ്മാവിന്റെ രാത്രിയിലാണ് പകുതിയുള്ള ഒരു ഈ പ്രളയം വരുന്നത്. അപ്പോ ഈ മൂന്ന് ലോകങ്ങളും കടല് കയറി പോകുന്നത് കൊണ്ട്, ഇങ്ങനൊരു സാഹചര്യം വരുന്നത് കൊണ്ട് ഞാനൊരു വലിയ കപ്പല് വിടും. അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? നീ ഈ സസ്യങ്ങളും പിന്നെ വിത്തുകളും പിന്നെ വിലപ്പെട്ടത് എന്തൊക്കെയുണ്ടോ അതും ഇതെല്ലാം ഈ കപ്പലിനകത്ത് സ്വരൂപിക്കുക. കൂടാതെ നീ സപ്ത ഋഷികളായിട്ടുള്ള 7 ഋഷിമാരെയും എല്ലാ മറ്റു വ്യത്യസ്ത ജീവജാലങ്ങളെയും എല്ലാം ഈ കപ്പലിലേക്ക് കയറ്റുക. അതിനുശേഷം ഞാൻ മത്സ്യരൂപത്തിൽ വരുമ്പോൾ ആ കപ്പലും എന്റെ ഈ കൊമ്പുമായിട്ട് കെട്ടുക. എന്തു വെച്ചാണ് കെട്ടുക? വാസുകിയെ ഒരു കയറായിട്ട് ഉപയോഗിച്ച് വാസുകിയെ കൊണ്ട് ഈ കപ്പലിലും കൂടാതെ എന്റെ കൊമ്പിലും, അപ്പൊ ഒരു കൊമ്പ് നമുക്കിവിടെ കാണാം, ആ ഒരു കൊമ്പിലാണ് കെട്ടുന്നത്. അങ്ങനെ കെട്ടുക. കൂടാതെ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഈ മത്സ്യം ഇങ്ങനെ വലിച്ചുകൊണ്ട് ഈ ബ്രഹ്മാവിന്റെ രാത്രി മുഴുവൻ കടല് കയറി മൊത്തവും മുങ്ങിക്കിടക്കും. മൊത്തം പ്രളയം നടക്കാണ്. ആ പ്രളയത്തില് ഈ ബോട്ടിനെ വലിച്ചുകൊണ്ട് ഞാൻ ഈ ബ്രഹ്മാവിന്റെ രാത്രി മുഴുവൻ ഇങ്ങനെ കൊണ്ടുപോയിക്കോളാം. അപ്പൊ അതുകൊണ്ട് നീ സപ്ത ഋഷികളെയും മറ്റു ജീവജാലങ്ങളെയും കൂടാതെ സസ്യങ്ങളും വിത്തുകളും എല്ലാം സ്വരൂപിച്ച് ഈ ബോട്ടുമായിട്ട് കാത്തു നിൽക്കുക. ഞാൻ വരും. വാസുകിയെ കൊണ്ട് കയറായിട്ട് ഉപയോഗിച്ച് കെട്ടി വലിച്ചുകൊണ്ട് ഞാൻ പോകും എന്ന് പറയും. കൂടാതെ ഈ ഒരു ബ്രഹ്മാവിന്റെ രാത്രി സമയം ഈ പ്രളയം വരുമ്പോൾ മൊത്തം ഇരുട്ടാണ്. അപ്പൊ അതിന് പ്രകാശമായിട്ട് ഈ 7 സപ്ത ഋഷികൾ, ആ സപ്ത ഋഷികളുടെ ശരീരത്തിൽ നിന്നും അവരുടെ ആ ഒരു തപശ്ചര്യ കൊണ്ട് ഉള്ള പ്രകാശത്താൽ ഈ കറുത്ത അന്തരീക്ഷത്തെ വെളിച്ചമാക്കി മാറ്റും. അങ്ങനെ ഈ സ്വർണ മത്സ്യം ഇതിനെ വലിച്ചുകൊണ്ട് പോകും എന്ന് പറയുക. അപ്പൊ നമുക്കിവിടെ കാണാം, ഇവിടെ സപ്ത ഋഷിമാരുണ്ട്, ഇവിടെ സത്യവ്രത രാജാവുണ്ട്. ഇവിടെ ഒരു വലിയ ആദ്യം പറയും ഒരു വലിയ കപ്പല് വരും. ആ കപ്പലിനകത്ത് എല്ലാരും കയറുക, സസ്യങ്ങളും വിത്തുകളും മറ്റ് ആവശ്യമുള്ള സാമഗ്രികളെല്ലാം സ്വരൂപിച്ച് ഈ കപ്പലിൽ കയറുക എന്ന് പറയുന്നു. അതിനുശേഷം കപ്പലിൽ കയറിയതിനു ശേഷം ഇവിടെ നമുക്ക് വലിയ മത്സ്യത്തെ കാണാം. അപ്പൊ ഈ വലിയ മത്സ്യത്തിന്റെ ആ ഒരു കൊമ്പില് വാസുകിയെ കയറായിട്ട് കെട്ടി ഈ കപ്പലിലും കെട്ടിയിട്ട്
ഭഗവാൻ മത്സ്യ അവതാരത്തില് അങ്ങനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് മത്സ്യാവതാരം മത്സ്യദേവൻ അപ്രത്യക്ഷമാകും. ഇത് കേട്ട് സത്യവ്രത രാജാവ് ആകെ അതിശയിച്ചു. അദ്ദേഹം അന്താളിച്ചു പോയി ഈ ഒരു വാർത്ത കേട്ടിട്ട്. പക്ഷേ അദ്ദേഹം ഉടനെ തന്നെ കുശപ്പുല്ല് വിരിച്ച് അവിടെ ഇരുന്ന് അദ്ദേഹം മത്സ്യ അവതാരത്തെ തന്നെ ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ ധ്യാനിച്ചു കുറച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി. കടലെല്ലാം എരമ്പിക്കൊണ്ട് ഇങ്ങനെ ഒരുപാട് ജലം മുകളിലോട്ട് വന്നു തുടങ്ങി. അങ്ങനെ എല്ലാ ലോകങ്ങളും കടലിൽ മുങ്ങാൻ തുടങ്ങി. അപ്പൊ മത്സ്യാവതാരം പറഞ്ഞതുപോലെ തന്നെ സത്യവ്രത മുനിയുടെ അടുത്തേക്ക് ആ ഒരു വലിയ കപ്പൽ വരികയാണ്. അദ്ദേഹം എല്ലാ സസ്യങ്ങളും വിത്തുകളും എല്ലാം സ്വരൂപിച്ചു. കൂടാതെ ഈ സപ്ത ഋഷിമാരെയും ആ ബോട്ടിലേക്ക് കപ്പലിലേക്ക് കയറ്റുന്നു. അപ്പൊ ഈ ഋഷിമാര് ഈ രാജാവിന്റെ അടുത്ത് പറയും, രാജാവേ, അങ്ങ് ഭഗവാനെ ധ്യാനിക്കുക, അദ്ദേഹത്തിന് മാത്രമേ ഈ വലിയ ദുരന്തത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സത്യവ്രത രാജാവ് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി. ധ്യാനിച്ചപ്പോഴാണ് ഒരു വലിയ സ്വർണ മത്സ്യം, അത് എട്ട് ദശലക്ഷം മൈല് ദൂരമുള്ള അത്രയും വലിപ്പമുള്ളതാണ് ഈ വലിയ സ്വർണ മത്സ്യം. 8 ദശലക്ഷം മൈലാണ് അതിന്റെ വലിപ്പം. അതിനൊരു ഒറ്റ കൊമ്പായിട്ടാണ്, ഒരു കൊമ്പുണ്ട്, ഒറ്റ കൊമ്പും ഒരു കൊമ്പുള്ള 8 ദശലക്ഷം മൈല് വലിപ്പത്തിലുള്ള സ്വർണ മത്സ്യം ഈ ഇദ്ദേഹം ധ്യാനിക്കുമ്പോൾ കടലില് പ്രത്യക്ഷമാകുന്നു. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വാസുകിയെ കൊണ്ട് ആ വലിയ മത്സ്യത്തിന്റെ ആ ഒറ്റ കൊമ്പില് പിന്നെ ആ ബോട്ടിലും കെട്ടുകയാണ്. ആ കൊമ്പിലും ബോട്ടിലും ഈ വാസുകിയെ കൊണ്ട് ബന്ധിപ്പിച്ചു. അത് കഴിഞ്ഞ് സത്യവ്രത രാജാവ് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രാർത്ഥനയാണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത്, നമ്മളിപ്പോ കാണാൻ പോകുന്നത്. ആ പ്രാർത്ഥനയാണ്. ഇതിനുശേഷം ഇങ്ങനെ കെട്ടിയതിന് ശേഷം സത്യവ്രത രാജാവ് അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്ന് മത്സ്യ അവതാരത്തിനോട് അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകളാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. അതാണ് 8ാമത്തെ സ്കന്ധത്തില് 24ാമത്തെ അധ്യായത്തിലെ ശ്ലോകം 46 മുതൽ 53 വരെയുള്ള ശ്ലോകങ്ങളാണ് സത്യവ്രത രാജാവ് മത്സ്യ അവതാരത്തിനോട് അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ. ഈ സ്ലൈഡ് സ്ക്രീൻ കാണുന്നുണ്ടോ? പ്രാർത്ഥനകള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഓരോ ശ്ലോകമായിട്ട് നോക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത് കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇപ്പോ 8ാമത്തെ സ്കന്ധം 24ാമത്തെ അധ്യായം ശ്ലോകം 46. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാജോവാച അനാദ്യ വിദ്യോപഹതാത്മസംവിദ സ്തന്മൂല സംസാര പരിശ്രമാതുരാ യദൃച്ഛയോപസൃതായ മാം നുയോർ വിമുക്തിദോ ന പരമോ ഗുരുർഭവാൻ. അനാദ്യ വിദ്യോപഹതാത്മസംവിദ
തന്മൂല സംസാര പരിശ്രമാതുരാ യദൃച്ഛയോപസൃതായ മാപ്നുയുർ വിമുക്തിദോ ന പരമോ ഗുരുർഭവാൻ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം. രാജാവ് പറഞ്ഞു, ഭഗവാന്റെ കാരുണ്യത്താൽ സ്മരണാതീത കാലം മുതലേ ആത്മജ്ഞാനം നഷ്ടപ്പെട്ടവർക്കും ഈ അജ്ഞത മൂലം ദുഃഖപൂർണമായ ഭൗതികബദ്ധ ജീവിതത്തിൽ മുഴുകുന്നവർക്കും ഭഗവത് ഭക്തന്മാരെ സന്ധിക്കാൻ ഒരവസരം കൈവരുന്നു. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഞാൻ പരമോന്നതനായ ആധ്യാത്മിക ഗുരുവായി സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഞാൻ പരമോന്നതനായ ആധ്യാത്മിക ഗുരുവായി സ്വീകരിക്കുന്നു. അപ്പം ശരിക്കുമുള്ള നമ്മളുടെ ആധ്യാത്മികമായി ഗുരു, നമ്മുടെ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് അത് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. അദ്ദേഹമാണ് ഗുരു, ആത്മീയ ഗുരു, ആധ്യാത്മികമായിട്ടുള്ള ഗുരു. അപ്പം കാരണം ഭഗവാൻ എല്ലാം അറിയാം. നമ്മളുടെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ആ പരമാത്മാവ് തന്നെയാണ് നമ്മളുടെ ആദ്യ ഗുരു. നമ്മളുടെ ഉദ്ദേശം എന്താണ്, നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, ഇതെല്ലാം അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ഈ പതീതരായിട്ടുള്ള ആത്മാക്കളെ ഈ ദുരിതത്തിൽ നിന്നും രക്ഷിക്കാൻ ഭഗവാൻ പല രീതിയിലും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ഈ ഭൗതിക ലോകത്ത് അദ്ദേഹം സ്വയം വന്ന് അവതരിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ വിസ്തരണമായിട്ട് പല അവതാരങ്ങൾ വരുന്നു. അല്ലെങ്കിൽ ഭഗവാന് എന്താ ചെയ്യുക? അദ്ദേഹം തന്റെ പ്രതിനിധിയായിട്ട് ഓരോ വ്യക്തികളെ അയക്കുന്നു നമ്മളെ രക്ഷിക്കാനായിട്ട്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് നമുക്ക് ആത്മീയ ഗുരുവായിട്ട് ഓരോ വ്യക്തികൾ ഈ ഭൂമിയിലുള്ളത്. അപ്പം ഭഗവാൻ ഒന്നെങ്കിൽ നേരിട്ട് വരും, അല്ലെ അദ്ദേഹം അവതാരമായിട്ട് വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികളെ നമ്മളെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് ഭഗവാൻ അയക്കുന്നു. ഏത് സാഹചര്യത്തിലായിരിക്കും ആയാലും യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ഗുരു അത് ഭഗവാൻ തന്നെയാണ്. അദ്ദേഹമാണ് നമ്മളുടെ ഉള്ളിൽ ആ ജ്ഞാനമുണ്ടാക്കി ഈ ഭൗതിക ലോകത്തിലെ കഷ്ടതകളിൽ നിന്നും രക്ഷിക്കുന്നത്. ഭഗവാൻ എപ്പോഴും ഈ പതീതരായിട്ടുള്ള ആത്മാക്കളെ രക്ഷിക്കാൻ പല രീതിയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള ഭക്തന്മാർ, ഉത്തമ ശുദ്ധ ഭക്തന്മാരാണ് കൃഷ്ണാവബോധം ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഭഗവാനാണ് അവരെ ഇതിന് നയിക്കുന്നത്. ഈ ഓരോ ആത്മാക്കളും ഇവരെ പെട്ടെന്ന് എൻ്റെ അടുത്ത് വരട്ടെ, അതിനുവേണ്ടി അവരെ രക്ഷിക്കൂ. അപ്പൊ നമുക്ക് ചിന്തിക്കാം, നമ്മളൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണ്. ഇതൊന്നും അറിയാതെ 99.99% ആൾക്കാരും ഇതറിയാതെ മായയിൽ ബന്ധിക്കപ്പെട്ട് ഭഗവാൻ ആരാണ്, താൻ ആരാണ്, എന്താണ് ജീവിത ലക്ഷ്യം എന്നറിയാതെ ജീവിച്ചു പോവുകയാണ്. എന്നാൽ നമ്മളെ ഇതിലേക്ക് കൊണ്ടെത്തിച്ചത് അത് മറ്റാരുമല്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഭഗവാൻ തന്നെയാണ് ഇവൻ തിരിച്ച് എൻ്റെ അടുത്ത് വരാനായിട്ട് സമയമായി. അപ്പോ നമ്മളൊക്കെ അത്രയും എന്തോ സുകൃതി ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ഇസ്കോൺ മാംഗ്ലൂരുമായിട്ട് കണക്ട് ആയതും ഇവിടുത്തെ ഭഗവത്ഗീത ക്ലാസ് ലെവൽ 1ഉം ലെവൽ 2ഉം ഭക്തി സദാചാരമൊക്കെ കേട്ട് ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കാനുള്ള ഒരു അവസരം കിട്ടിയത് അത് ഭഗവാന്റെ കാരുണ്യമാണ്. കാരണം ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് നമ്മുടെ ആധ്യാത്മിക ഗുരു, ആദ്യത്തെ ആധ്യാത്മിക ഗുരുവായിട്ട് ഭഗവാൻ നമ്മളെ നയിക്കുകയാണ്. അങ്ങനെ നമ്മളെ നേരായിട്ടുള്ള വഴിയിലേക്ക്, ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു. അപ്പോ ഈ ആത്മീയ ഗുരു എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കാനുള്ള നമ്മുടെ ആത്മീയ ഗുരു കാണുമ്പോൾ നമുക്ക് സാധാ മനുഷ്യനായിട്ട് തോന്നും. പക്ഷെ അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയാണ്. കാരണം ഭഗവാന്റെ നമുക്ക് എന്താണോ നമ്മളോട് തരുന്ന സന്ദേശം അത് അതുപോലെ നമ്മളെ തരുന്ന വ്യക്തിയാണ്, നമ്മളെ നയിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഒരു സാധാരണ വ്യക്തിയായിട്ട് ഗുരുവിനെ ഒരിക്കലും കാണരുത്. എപ്പോഴും ആചാര്യനെ നമ്മള് ഭഗവത് പ്രതിനിധിയായിട്ട് കാണണം. ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ ഭക്തന്റെ ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ ആ ഉത്തമ ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ഭഗവാനെ പോലെ കണ്ട് അവരെയും നമ്മൾ ആദരിക്കുക,
ആ ആചാര്യന്മാരെ നമ്മൾ നമസ്കരിക്കുക, അവരുടെ സന്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുക, അവരുടെ ദാസരായി മാറുക. അങ്ങനെയുള്ള ആചാര്യന്മാർക്ക് നമ്മൾ സേവ ചെയ്യുക. ഈ ആചാര്യന്മാരൊക്കെ ഇവിടെ ഈ ഭൂമിയിൽ അവതരിച്ചത്, ഈ ഭൂമിയിൽ വരുന്നത് അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല. പതീതരായിട്ടുള്ള ഓരോ ആത്മാക്കളെയും രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ അവരെ നയിക്കുന്നതാണ് ഈ ഭൂലോകത്തേക്ക്. അപ്പൊ രാജാവും ഇവിടെ ഗുരുവായിട്ട് ഭഗവാനെ തന്നെ സ്വീകരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തിനാണ് വരുന്നത്? ഈ ദുഃഖപൂർണമായ ഭൗതിക ബന്ധത്തിൽ മുഴുകുന്നവർക്കും ഭഗവത് ഭക്തന്മാരെ സന്ധിക്കാൻ ഒരു അവസരം കൈവരുത്തുകയാണ് ഭഗവാൻ. ശ്ലോകം 47. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ ഇതിനു മുൻപ് ഒരു വരിയുണ്ട്. ആ വരി ഇതിനകത്ത് മിസ്സായി പോയതാണ്. ജനോ ബുദ്ധോയം നിജകർമ്മ ബന്ധന സുഖേ ചയാ കർമ്മ സമീഹത്തെ സുഖം യത് സേവയാ താം വിതുനോദ്യ സന്മതിം ഗ്രന്ഥിം സദ്ഭിന്ദ്യാത് ധൃതയം സനോ ഗുരു. ജനോ ബുദ്ധോയം നിജകർമ്മ ബന്ധന സുഖേ ചയാ കർമ്മ സമീഹത്തെ സുഖം യത് സേവയാ താം വിതുനോദ്യ സന്മതിം ഗ്രന്ഥിം സഭിന്ദ്യാത് ധൃതയം സനോ ഗുരു. വത്സല മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ. വിവർത്തനം. ഭൗതിക ലോകത്തിൽ സന്തോഷം പ്രതീക്ഷിച്ച് വിഡ്ഢിയായ ബദ്ധാത്മാവ് ക്ലേശബലങ്ങൾ മാത്രം നൽകുന്ന ഫലേച്ഛാ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. പക്ഷേ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന് സേവനം ചെയ്യുന്നതിലൂടെ സുഖത്തിനു വേണ്ടിയുള്ള അത്തരം മിഥ്യാഭിലാഷങ്ങളിൽ നിന്ന് ഒരുവൻ മുക്തനാകുന്നു. എന്റെ ഹൃദയാന്തർഭാഗത്തുള്ള മിഥ്യാഭിലാഷങ്ങളുടെ കടും കെട്ട് എന്റെ പരമോന്നതമായ ആധ്യാത്മിക ഗുരു ഛേദിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ വിഡ്ഢികളായിട്ടുള്ള ബദ്ധാത്മാക്കൾ എന്താണ് ചെയ്യുന്നത്? അവര് ഭൗതികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി ഓരോ ഫലം പ്രതീക്ഷിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവര് വിചാരിക്കും ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്ക് സുഖം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അപ്പപ്പോ ഉള്ള സന്തോഷത്തിന്റെ, നാവിന്റെ രുചിക്ക് അല്ലെ കാഴ്ചക്ക് ഉള്ള സന്തോഷം കിട്ടാൻ, എല്ലാ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിക്കാൻ വേണ്ടി. അപ്പൊ അവര് വിചാരിക്കുന്ന ഇന്ദ്രിയ സംതൃപ്തി കിട്ടിയാൽ എനിക്ക് പരമാനന്ദം ലഭിക്കുമെന്നാണ്. പക്ഷെ ഈ ഭൗതികമായിട്ടുള്ള സന്തോഷമെല്ലാം തുച്ഛമാണ്. ഈ ഓരോ സന്തോഷത്തിന്റെ പുറകെ പോകുമ്പോഴും അവർക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ പ്രശ്നങ്ങളിലേക്കായിരിക്കും എത്തിക്കുന്നത്. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങളെല്ലാം എന്താണ്? ക്ലേശഫലങ്ങളാണ് തരുന്നത്. വിഡ്ഢികളായിട്ടുള്ള ബദ്ധാത്മാക്കൾക്ക് ഈ ക്ലേശഫലങ്ങളാണ് തരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇതല്ല ജീവിതം, ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. എന്തുകൊണ്ടാണ്? അവര് അവിദ്യയിലാണ്, അജ്ഞരാണ്. അവരുടെ തെറ്റായിട്ടുള്ള സന്തോഷം കിട്ടാനുള്ള വഴി അവർ തെറ്റായിട്ടുള്ള ദിശയിലേക്കാണ് പോകുന്നത്. ഒരു പല പല പ്ലാനിങ് ചെയ്യാണ്. ഭൗതികമായിട്ട് എനിക്ക് ഒരുപാട് പൈസ കിട്ടിയാൽ എനിക്ക് ഇന്ന രീതിയിൽ എനിക്ക് സന്തോഷമായിട്ട് കഴിയാം. എന്നാൽ ഈ 3 ക്ലേശങ്ങളും അതിഭൗതിക, അതിദൈവിക, ആധ്യാത്മിക ക്ലേശങ്ങൾ കൂടാതെ ജന്മ, മൃത്യു, ജരാവ്യാധി ഇതൊക്കെ വന്നാലും അതൊക്കെ അവര് തുച്ഛമായി, അതൊന്നും ഒരു പ്രശ്നമാക്കി അവർ കാണുന്ന പോലുമില്ല. അതൊരു പ്രശ്നമാണെന്ന് അവർക്ക് തോന്നുന്ന പോലുമില്ല. അത്രയ്ക്ക് അവിദ്യയിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പം ഇവിടെ രാജാവ് എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഇവിടെ രാജാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ തെറ്റായിട്ടുള്ള സന്തോഷങ്ങളുടെ പുറകെ പോകുന്ന ആ കടിഞ്ഞാണ്, ഈ കടിഞ്ഞാണിനെ ഇല്ലാതാക്കുക, എന്നെ ആ കടിഞ്ഞാണിൽ നിന്ന് രക്ഷിക്കുക. അതുകൊണ്ട് ആ രക്ഷിക്കുന്ന ഭഗവാൻ എന്റെ ആത്മീയ ഗുരുവാണ്. എന്റെ ഹൃദയാന്തർഭാഗത്തുള്ള നമ്മുടെ ആ പരമാത്മാവായിട്ടിരിക്കുന്ന മിഥ്യാഭിലാഷങ്ങളുടെ കടുങ്കെട്ട്, അതാണ് മിഥ്യാഭിലാഷം എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്ത് എനിക്ക് സുഖം കിട്ടും എന്നുള്ള ധാരണ. അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. അത് തെറ്റായിട്ടുള്ള ആഗ്രഹങ്ങളുമാണ്. നമ്മുടെ ഭൗതിക ലോകത്തുള്ള പല പല ആഗ്രഹങ്ങളെല്ലാം മിഥ്യയാണ്. അങ്ങനെയുള്ള അഭിലാഷങ്ങളുടെ കടുങ്കെട്ട് എന്റെ പരമോന്നതമായ ആധ്യാത്മിക ഗുരു, അതിനെ ഛേദിക്കുന്ന വ്യക്തിയാണ് ആത്മീയ ഗുരു.
അപ്പൊ ഇവിടെ രാജാവ് തന്റെ ആത്മീയ ഗുരുവായിട്ട് ആരെയാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഭഗവാനെ തന്നെ, മത്സ്യ അവതാരത്തിൽ വന്ന ഭഗവാനെ തന്നെ ആധ്യാത്മിക ഗുരുവായിട്ട് കണ്ട് അദ്ദേഹം ഈ മിഥ്യാഭിലാഷങ്ങളുടെ കടുങ്കട്ട് ഛേദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി 48ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്സേവയാഗ്നേരിവ രുദ്രരോദനം പൂമാൻ വിജഹ്യാന്മലമാത്മനസ്തമാ ഭജതേ വർണ്ണം നിജമേഷ സോവ്യയോ ഭൂയാത് സ ഈശാ പരമോ ഗുരുർഗുരു. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിവർത്തനം. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ പുണ്യാപുണ്യ കർമ്മങ്ങളിൽ ഉൾപ്പെടുന്ന അജ്ഞതയുടെ കളങ്കം കളഞ്ഞ് പരമദേവത്വ പുരുഷനായ ഭഗവാന് വേണ്ടി സേവനം അനുഷ്ഠിക്കണം. അപ്രകാരം ഒരുവന് അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വീണ്ടെടുക്കാൻ കഴിയുന്നു. സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ ഒരു കട്ടയിൽ അഗ്നി പ്രവർത്തിക്കുമ്പോൾ അത് മാലിന്യങ്ങൾ നീങ്ങി പരിശുദ്ധമാകുന്നത് പോലെ അക്ഷയനായ ആ പരമദേവത്വ പുരുഷൻ ഭഗവാൻ ഞങ്ങളുടെ ആധ്യാത്മിക ഗുരു ആയി തീരട്ടെ. കുറച്ച് മുകളിലേക്ക് വരുത്താം മാതാജി. കാരണം അദ്ദേഹം എല്ലാ ആധ്യാത്മിക ഗുരുക്കന്മാരുടെയും യഥാർത്ഥ ആധ്യാത്മിക ഗുരുവാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. അപ്പൊ ഇവിടെ പറയുന്നത് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കണം എങ്കിൽ എന്താണ്? അജ്ഞത നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ ഈ പുണ്യവും പാപവും ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളെല്ലാം ബന്ധിക്കപ്പെടുകയാണ്. അപ്പൊ അജ്ഞതയാണ് നമ്മളെ ഇവിടെ ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അജ്ഞതയെ ഇല്ലാതാക്കണം. നമ്മള് ഭക്തിയുത സേവനം ചെയ്ത് ശുദ്ധീകരിക്കപ്പെടണം. ഭഗവാന് വേണ്ടി സേവനം അനുഷ്ഠിക്കണം. എന്നാലേ നമ്മളുടെ അജ്ഞത ഇല്ലാതാകൂ. അപ്പൊ ഈ മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ തപശ്ചര്യ ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. ഈ കലിയുഗത്തിലുള്ള തപശ്ചര്യ എന്താണ്? യജ്ഞം എന്താണ്? കലിയുഗത്തിൽ നമ്മൾ കാട്ടിൽ പോയി എല്ലാം ഉപേക്ഷിച്ച് ആയിട്ടിരിക്കണം. നാമം ജപിച്ചാൽ മതി. ആ ഒരു നാമജപം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. കലിയുഗത്തില് നമുക്ക് നാമ അവതാരത്തിലാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. കലിയുഗത്തിലുള്ളവരെ മന്ദസുമന്ദമതയോ മന്ദഭാഗ്യായി ഉപദ്രത, ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അതറിയാം, അവർക്ക് ഇതുപോലെ ഒന്നുള്ള തപശ്ചര്യ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തില് നമുക്ക് എന്താ തന്ന നാമജപം. അപ്പൊ നമ്മൾ ഈ 3 ഗുണത്തിൽ ബന്ധിക്കുന്നത് കൊണ്ടാണ് ജന്മ മൃത്യു ജരാവ്യാധിയിൽ നമ്മൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മനുഷ്യ ജന്മം നമ്മൾ ഈ അഴുക്കിൽ നിന്ന് നമ്മൾ ശുദ്ധീകരിച്ച് നമ്മളുടെ ആത്മീയ രൂപത്തിലേക്ക് എത്തണം. അല്ലാതെ വീണ്ടും വീണ്ടും ജനന മരണത്തിൽ വരാനല്ല, വീണ്ടും ജനിക്കാനുള്ളതല്ല. നമുക്ക് ശരിക്കുമുള്ള ഒരു രൂപമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ രൂപം കുറച്ചു കാലത്തേക്ക് മാത്രമേ ഈ രൂപമുള്ളൂ. മരണശേഷം ഈ രൂപം നശിച്ച് നമ്മളുടെ കർമ്മം വെച്ച് വീണ്ടും നമ്മൾ അടുത്ത രൂപത്തിലെത്തും. ആ കിട്ടുന്ന രൂപവും വീണ്ടും ജന്മം എടുക്കുമ്പോൾ ഉള്ള രൂപവും അത് നമുക്ക് ശാശ്വതമല്ല. നമുക്ക് എല്ലാവർക്കും ശാശ്വതമായിട്ടുള്ള ഒരു ആത്മീയ രൂപം ആത്മീയ ലോകത്ത് നമുക്കുണ്ട്. ആ രൂപം ഇപ്പോഴും അവിടെ ഉണ്ട്. നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് ഒരു കോമ്പറ്റീഷനും ഇല്ല. അത് വേറൊരാള് നമ്മളുടെ രൂപം കൈയടക്കത്തെ ഒന്നുമില്ല. നമ്മളുടെ രൂപം ഇപ്പോഴും ആത്മീയ ലോകത്തുണ്ട്. പക്ഷെ ആ രൂപം വിട്ടിട്ട് നമ്മൾ ഇവിടെ വന്നതാണ്. എന്തുകൊണ്ട്? എന്തിനാ നമ്മൾ ആ രൂപം വിട്ടിട്ട് വന്നത്? റീസൺ എന്താണ്? നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്ത് ബന്ധിക്കപ്പെടാനുള്ള കാരണം എന്താണ്? ഭഗവാനെ പോലെ ആസ്വദിക്കണം നമുക്ക് ഭഗവാനെ പോലെ ആകണം എന്നൊരു ചിന്ത വന്നു. അപ്പൊ ഒരിക്കലും നമുക്ക് ഭഗവാനാകില്ല. ഭഗവാൻ ഒന്നേ ഉള്ളൂ, അല്ലെ? ഭഗവാൻ അത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ്. അദ്ദേഹത്തെ പോലെ ആകാനുള്ള ആഗ്രഹം എനിക്കും. പരമദിവ്യോത്തമ പുരുഷനാകണം എന്ന് പറഞ്ഞാൽ അത് സാധിക്കില്ല. ആകെ ഒരു വ്യക്തിയേ ഉള്ളൂ, ഭഗവാൻ. നമുക്കെല്ലാം ഭഗവാന്റെ ദാസനാകാനേ സാധിക്കും. അപ്പൊ നമ്മൾ ആ ആത്മീയ രൂപം വിട്ട് നമുക്ക് ഭഗവാനെ പോലെ ആകാനായിട്ട് നമുക്കൊരു ടെമ്പററി ആയിട്ട് ഒരു സ്ഥലം തന്നതാണ്. എങ്ങനെയാണോ കൊച്ചു കുട്ടികൾ എനിക്ക് കാർ ഓടിക്കണം എന്ന് വാശി പിടിക്കുമ്പോ ആ കാർ ഓടിക്കാൻ ലൈസൻസ് വേണം, എന്നാലേ നമുക്ക് റോഡിൽ ഓടിക്കാൻ പറ്റും. അപ്പൊ ആ കുട്ടിക്ക് അതിന് യോഗ്യതയില്ലാത്തവൻ അത് വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോ എന്ത് ചെയ്തു? അച്ഛൻ ഒരു കൊച്ചു കളിപ്പാട്ടം കാറ് വാങ്ങിച്ചു കൊടുത്തിട്ട് നീ അതിൽ കയറി കളിച്ചോളൂ എന്ന് പറയും. അതുപോലെ നമുക്ക് ഇവിടെ ആളാവാനായിട്ട് നമുക്ക്
എല്ലാം പിടിച്ചടക്കാനും ആ ഒരു ആസ്വാദനം കിട്ടാനും ഒക്കെ നമുക്കൊരു ടെമ്പററി ആയിട്ടൊരു സ്ഥലം തന്നിരിക്കുന്നതാണ് ഈ ഭൗതിക ലോകം. അപ്പൊ ഈ ലോകത്ത് നമുക്ക് പല ശരീരങ്ങൾ എടുക്കുന്നു. അതല്ല നമ്മളുടെ യഥാർത്ഥ ശരീരം. നമ്മൾക്ക് തിരിച്ച് ഈ ശരീരം മാറി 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 പോകാതെ നമ്മളുടെ യഥാർത്ഥമായിട്ടുള്ള ആത്മീയ സ്വരൂപത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. അപ്പൊ അതിനുവേണ്ടി എന്താണ് ചെയ്യുക? തിരിച്ച് നമുക്ക് പോകാൻ അതിനൊരു പ്രക്രിയയേ ഉള്ളൂ. ഭക്തിയുത സേവനം. നമ്മളുടെ ആ അഴുക്ക്, നമ്മൾ ഈ ഇവിടെ ബന്ധിക്കപ്പെട്ടതിനെ, ആ കടിഞ്ഞാണിനെ ഇല്ലാതാക്കാനുള്ള പ്രക്രിയയാണ് ഭക്തിയുത സേവനം. ആത്മസാക്ഷാത്കാരത്തിന് പല വഴികളുണ്ട്. കർമ്മയോഗയുണ്ട്, ജ്ഞാനയോഗയുണ്ട്, അങ്ങനെ പല യോഗ അഭ്യാസങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ഭക്തിയുത സേവനത്തിന് തുല്യമല്ല. ഇതില് സ്വർണവും വെള്ളിയും, അതിനകത്ത് അഴുക്ക് പറ്റിയാൽ നമ്മൾ കഴുകിയാൽ പോലും ആ അഴുക്ക് മാറില്ല. കാരണം അത് വേറെ എന്തെങ്കിലും ലോഹവുമായിട്ട് ചേർന്നതായിരിക്കും. അത് കഴുകുമ്പോൾ മാറുന്നതല്ല. അതിനെന്താ കത്തിച്ചാൽ, ഈ സ്വർണത്തിനെ നമ്മളിപ്പം സ്വർണം മാറ്റിയെടുക്കാനായിട്ടൊക്കെ നമ്മൾ കടയിൽ പോകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്വർണം അവര് ആദ്യം അത് ഉരുക്കും, കത്തിക്കുമല്ലേ. അത് ഉരുക്കുമ്പോഴാണ് അതിനകത്ത് ഇത്രയും ഭാഗം, ആകെ ഇത്രയും സ്വർണ്ണമുള്ളൂ, ബാക്കിയെല്ലാം ചെമ്പായിരുന്നു എന്ന് പറഞ്ഞ് അവര് മനസ്സിലാവുന്നത്. അപ്പൊ അല്ലാതെ നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയാൽ ആ അഴുക്ക് പോവില്ല. അപ്പൊ ആ സ്വർണത്തിലെയും വെള്ളിയിലെയും ഉള്ള അഴുക്ക് മാറണമെങ്കിൽ അതിനെ അഗ്നിയിലിടണം, അല്ലാതെ ചുമ്മാ കഴുകിയാ പോരാ. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഉള്ളിലുള്ള ഈ ഇത്രയും അഴുക്ക് കട്ട പിടിച്ചിരിക്കുന്ന നമ്മളുടെ ഉള്ളിലെ ആ അഴുക്ക്, നമ്മുടെ ഭൗതികമായിട്ടുള്ള മാലിന്യം ഇല്ലാതാക്കണമെങ്കിൽ ഈ അഗ്നിയിൽ എങ്ങനെയാണോ സ്വർണവും വെള്ളിയും ഇട്ട് അത് ശുദ്ധീകരിക്കപ്പെടുന്നത്, ആ അഗ്നി പോലെയാണ് ഭക്തിയുത സേവനം. അല്ലാതെ കർമ്മയോഗ ജ്ഞാനയോഗത്തിലൊന്നും നമുക്ക് നമ്മളെ ശുദ്ധീകരിക്കാൻ പറ്റില്ല. കർമ്മയോഗം എന്ന് പറയുമ്പോൾ, ജ്ഞാനയോഗം എന്ന് പറയുമ്പോഴും ഒക്കെ ഒരു ലെവൽ വരെ വരുന്നുള്ളൂ. നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട് നമ്മളുടെ ആത്മീയ രൂപത്തിലേക്ക് പോകാൻ കർമ്മയോഗയ്ക്കും ജ്ഞാനയോഗയ്ക്കും ഒന്നും സാധിക്കില്ല. അത് ഭക്തിയുത സേവനത്തിന്, ഭക്തിയോഗയ്ക്ക് മാത്രമേ സാധിക്കൂ. അപ്പം കുറെ ജ്ഞാനം, ഒരുപാട് ശാസ്ത്രങ്ങൾ അറിഞ്ഞ് എനിക്ക് ഒരുപാട് അതൊന്നുമല്ല. ഭഗവാൻ എന്താണ്? ഭാവഗ്രാഹി ജനാർദ്ദന. ഭഗവാൻ നമ്മളുടെ ഭാവം, ആ ഭക്തിയാണ് കാണുന്നത്. നമ്മളുടെ ഉള്ളിൽ എത്രമാത്രം ഭഗവാനോടുള്ള പ്രേമമുണ്ട്. ആ പ്രേമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. അല്ലാതെ എനിക്ക് ഒരുപാട് ശാസ്ത്രങ്ങൾ അറിയാമെന്നും എല്ലാ ശ്ലോകങ്ങളും കാണാതെ പഠിക്കുകയും അല്ലെങ്കിൽ ഭയങ്കര ഫിലോസഫിക്കലായിട്ട് അനലൈസ് ചെയ്ത് ഒന്ന് നിന്നാൽ, അല്ലെങ്കിൽ കുറെ ശക്തികൾ കിട്ടിയാൽ, മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കും, അങ്ങനെ മിസ്റ്റിക് പവർ, അഷ്ടസിദ്ധികളൊന്നും ലഭിച്ചെന്ന് പറഞ്ഞ് നമുക്ക് തിരിച്ച് നമ്മളുടെ ആത്മീയ രൂപത്തിൽ എത്താൻ സാധിക്കില്ല. ഭക്തിയോഗത്തിലൂടെ ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടാലേ ഭഗവാന്റെ അടുത്ത് ചെല്ലാൻ സാധിക്കും. അപ്പൊ നമ്മള് സ്വർണത്തിനെ പോലെ നല്ല പ്രകാശിതമായിട്ടുള്ളതാണ് നമ്മളെല്ലാരും, നമ്മളെ ആത്മാവ്. പക്ഷെ എന്താണിപ്പോ ഭൗതികമായിട്ടുള്ള അഴുക്ക് കൊണ്ട്, അത് ഈ ത്രിഗുണങ്ങൾ ബന്ധിച്ച് കിടക്കുന്നത് കൊണ്ട് ആ സ്വർണത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാകുന്നില്ല. നമ്മൾ അത് അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ അതിനെ വീണ്ടും വീണ്ടും നമ്മളുടെ ശുദ്ധീകരിക്കണം. ആ ശുദ്ധീകരണ പ്രക്രിയയാണ് നാമജപം. ഭക്തിയുത സേവനത്തില് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അതില് പ്രധാനം ആണ് നമ്മളുടെ നാമജപം. നാമം ജപിക്കുക, ആ നാമം കേൾക്കുക. ചുമ്മാ നമ്മള് ജപിച്ചാ പോരാ. 16 മാല ജപിക്കണം, അതിങ്ങനെ എണ്ണം തീർക്കാൻ വേണ്ടി ഇങ്ങനെ ജപിച്ചാ പോരാ. നമ്മൾ വ്യക്തമായിട്ട് ഓരോ വാക്കും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ആ ഓരോ വാക്കും നമ്മൾ ചെവി കൊണ്ട് കേൾക്കണം. അങ്ങനെ ചെവിയിലൂടെ, ശ്രവണത്തിലൂടെയാണ് നമ്മളെ ശുദ്ധീകരണം നടക്കുന്നത്. നമ്മളൊരു ഗ്ലാസ് നിറച്ച അഴുക്ക് വെള്ളമാണ്. ആ അഴുക്ക് വെള്ളത്തിനെ നമ്മളൊരു ടാപ്പ് തുറന്നിട്ട് അതിന്റെ അടിയിൽ വെച്ചാലോ, കുറേ നേരം കഴിയുമ്പോൾ ആ ടാപ്പിലെ വെള്ളമായിരിക്കും, ആ ശുദ്ധജലമായിരിക്കും വരിക. അഴുക്ക് വെള്ളം എല്ലാം വെളിയിൽ പോകും. അതുപോലാണ് നമ്മളുടെ ഉള്ളു മൊത്തം അഴുക്കാണ്. പല പല ജന്മങ്ങൾ കൊണ്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന വാസനകളും ആഗ്രഹങ്ങളും അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു മനസ്സാണ്, സൂക്ഷ്മ ശരീരമാണ് നമുക്കുള്ളത്. അപ്പൊ അതിനെ ശുദ്ധീകരിക്കണമെങ്കിൽ നമ്മൾ ചെവിയിലൂടെ നിരന്തരം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടണം. അങ്ങനെ ചെവിയിലൂടെ കയറി അത് നമ്മളുടെ ഹൃദയത്തിൽ പോയി നമ്മളെ ആത്മാവിനെ ശുദ്ധീകരിക്കും.
ആ ഒരു പ്രക്രിയയിലൂടെ മാത്രമേ ശുദ്ധീകരിക്കാൻ പറ്റൂ. അത് നമ്മൾ ഈ സ്വർണത്തിനെ തീയിലിട്ട് ശുദ്ധീകരിക്കുന്ന പോലെയാണ്. അല്ലാതെ നമ്മൾ വേറെ ഏത് പ്രോസസ്സ് ചെയ്താലും നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. അപ്പം ഭഗവാൻ നമ്മളോട് നിർദ്ദേശിച്ച പ്രകാരം, ഭഗവാന്റെ നിർദ്ദേശം നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഗുരുവിലൂടെ അറിയാൻ പറ്റും, ശാസ്ത്രങ്ങളിലൂടെ മനസ്സിലാവും. അപ്പൊ പറയും, ഭഗവാൻ പറഞ്ഞോ, നിങ്ങളോട് നേരിട്ട് വന്ന് പറഞ്ഞോ? എവിടെ പറഞ്ഞു? ഭഗവാൻ നമ്മളുടെ അടുത്ത് നേരിട്ട് പറയുന്നത് എങ്ങനെയാണ്? ഈ ശാസ്ത്രങ്ങളിലൂടെ പറയുന്നു. ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിലൂടെ നമുക്ക് പറഞ്ഞു തന്നു നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ യഥാർത്ഥ ആത്മീയ ഗുരു, അത് ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ഗുരുവിലൂടെ നമ്മൾ കേൾക്കണം. അങ്ങനെ ഗുരു എന്ത് നിർദ്ദേശിക്കുന്നോ ആ പ്രക്രിയ നമ്മൾ ചെയ്യാം. ആ ഗുരുവിലൂടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ആ യഥാർത്ഥ ആത്മീയ സ്വരൂപത്തിലേക്ക് എത്താൻ സാധിക്കും. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഒരു യഥാർത്ഥ ആത്മീയ ഗുരു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭഗവാൻ പറഞ്ഞ അത് തന്നെ നമ്മളോട് പറഞ്ഞു. അല്ലാതെ സ്വന്തം മാനസിക ഊഹാപോഹങ്ങളിലൂടെ ഭഗവാൻ അതായിരിക്കും ഉദ്ദേശിച്ചതെന്ന് പറയില്ല. ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് നമ്മളുടെ ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് എന്ന് പറയുന്നത്. യഥാരൂപം ഭഗവാൻ പറഞ്ഞത് അത് അതുപോലെ നമുക്ക് പറഞ്ഞു തരുന്ന അതാണ് ഗുരു. ഗുരു യാരേ ദേഖോ താരേ കഹേ കൃഷ്ണ ഉപദേശ്. ആത്മീയ ഗുരു ആരെ കണ്ടാലും അവർക്ക് കൃഷ്ണന്റെ ഉപദേശങ്ങൾ കൊടുക്കും. ആരാണ് ദൈവം എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ് ഗുരു. നമുക്കറിയാം, ഒരുപാട് ആത്മീയ സംഘടനകൾ നമുക്ക് നമ്മുടെ കേരളത്തിലുണ്ട്, ഭാരതം മൊത്തം ഉണ്ട്. അപ്പൊ ആ ആത്മീയ സംഘടനയിൽ പലയിടത്തും ആരാണ് ദൈവം എന്ന് ചോദിച്ചാൽ അവർ ഒരുപാട് 33 കോടി ദേവി ദേവന്മാരുണ്ട്. എല്ലാരും ഗുരു, എല്ലാരും ദൈവമാണെന്ന് പറയും. അതിൽ ഏത് ദൈവത്തിനെ പ്രാർത്ഥിച്ചാലും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ എത്തും എന്ന് പറയും. പക്ഷെ ഭഗവാൻ അങ്ങനെയാണോ ഭഗവത്ഗീതയിൽ പറഞ്ഞത്? ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞത്? എല്ലാരെയും പ്രാർത്ഥിച്ച ഒരേ സ്ഥലത്ത് എത്തുവോ? അങ്ങനെയാണോ പറഞ്ഞത്? അല്ല ഭഗവാനെ മാതാജി, ഹരേ നമ്മള് കൃഷ്ണ. ഭഗവാനെ പ്രാർത്ഥിക്കുന്നവര് ഭഗവാന്റെ അടുത്ത്, ബാക്കി ഓരോരോ ഏതേത് ദേവന്മാരെ പ്രാർത്ഥിക്കുന്ന ദേവന്മാരുടെ അവരുടെ അടുത്ത് അതിനൊരു ശ്ലോകം ഏതാന്ന് പറയാം. എല്ലാ ഇതും ഭഗവാന്റെ ഇത് തന്നെയല്ലേ, ശക്തികൾ തന്നെയാണ്. അപ്പൊ എല്ലാ ഇതും നമുക്ക് കിട്ടും ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ചാലും. നമ്മള് വേരില് വെള്ളം ഒഴിക്കുന്നത് പോലെ അല്ലേ? ബാക്കി എല്ലാ ദേവീ ദേവന്മാരും സംതൃപ്തിപ്പെടും ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ. പക്ഷെ ഓരോ ദേവീ ദേവന്മാരെ സംതൃപ്തിപ്പെടുത്തുമ്പോൾ നമ്മളിപ്പം യാന്തി ദേവവൃതാ ദേവ പിതർ യാന്തി പിതർവൃത ഭൂതാനി യാന്തി പൂജ്യ യാന്തി എന്നെ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ അടുത്ത് വരും. എന്നാൽ നിങ്ങൾ ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ ദേവന്മാരുടെ അടുത്തേ പോകും. പക്ഷെ വേറെ പല ഗുരുക്കന്മാരും, മറ്റ് സംഘടനയില് ഗുരു എന്ന് പറയുന്ന വ്യക്തികൾ, അവർ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ പ്രാർത്ഥിച്ചോ, ആരെ വേണേലും പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ ഫേവറേറ്റ് ആരാണ് അവരെ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾ എല്ലാവരും ഒരിടത്തെത്തും, എല്ലാരും അവസാനം ഒന്നേ എത്തൂ. പക്ഷെ അതല്ല, യഥാർത്ഥ ഗുരു എന്ത് പറഞ്ഞു തരും? പരമദിവ്യോത്തമ പുരുഷൻ, ഈശ്വരൻ, ഭഗവാൻ, അത് ഒരാളേ ഉള്ളൂ. അത് ഭഗവാൻ കൃഷ്ണനാണ്. ആ കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ മാത്രമേ, അദ്ദേഹത്തെ ആരാധിച്ചാൽ, അദ്ദേഹത്തിന് ഭക്തിയുത സേവനം ചെയ്യുമ്പോഴാണ് നമ്മള് തിരിച്ച് നമ്മളുടെ തിരിച്ചുള്ള സ്വരൂപത്തിലെത്തുകയും തിരിച്ച് ഭഗവത് ലോകത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാരെയും പ്രാർത്ഥിച്ച് ഒരിടത്തെത്തുന്നതല്ല. അപ്പൊ അതുകൊണ്ടാണ് ഗുരു പരമ്പര അത് വളരെ പ്രധാനമാണ്. വ്യാസദേവൻ നമുക്ക് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും എല്ലാം തന്നു. അദ്ദേഹം അത് രചിച്ചു തന്നു കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി. അപ്പൊ ഇതെല്ലാം ഭഗവാനെ കുറിച്ചുള്ളതാണ്. നമ്മൾ ഗുരുവിനെ ചെയ്യുന്ന പൂജയാണ് വ്യാസപൂജ. അപ്പൊ ഒറിജിനൽ ഗുരു എന്താണ്? അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാ ആത്മീയ ഗുരുക്കന്മാരുടെയും യഥാർത്ഥ ആത്മീയ ഗുരു അത് ഭഗവാനാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഈ ഗുരുക്കന്മാരെല്ലാം വരുന്നത്. ഭഗവാന്റെ പ്രതിനിധികളായിട്ട് ആ ഗുരു പരമ്പരയിലൂടെ നമുക്കറിയാം, ഭഗവാനിൽ നിന്നാണ് നമ്മളുടെ ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായം വരുന്നത് അല്ലെ? അപ്പൊ അതിൽ ആദ്യം ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹം ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നു. ബ്രഹ്മാവിൽ നിന്ന് നാരദൻ, നാരദനിൽ നിന്ന് വ്യാസദേവൻ, വ്യാസദേവനിൽ നിന്ന് മധ്വാചാര്യ, അങ്ങനെ ആ പരമ്പരയിലൂടെ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ ശ്രീല പ്രഭുപാദർ. 32ാമത്തെ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദർ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് ഇപ്പോ പുതിയ ഇപ്പോഴത്തെ നമ്മുടെ ആചാര്യന്മാർ. അപ്പം പരം ഗുരു അത്
നമ്മളുടെ ഗുരുവിന്റെ ഗുരു ആയിട്ടുള്ളതാണ് ശ്രീല പ്രഭുപാദർ. അപ്പൊ അദ്ദേഹം വരുന്ന ആ ഗുരു പരമ്പരയെ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഈ ഗുരു പരമ്പര തുടങ്ങുന്നത്. അപ്പൊ ഭഗവാനെ അറിയാത്ത ഒരു വ്യക്തിക്ക്, പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അറിയാത്ത ഒരു വ്യക്തിക്ക് ഗുരുവാകാൻ സാധിക്കില്ല. അദ്ദേഹം ആരോ ആകട്ടെ, ഏത് ജന്മം എടുത്താലും, ഏത് കുലത്തിൽ പിറന്നാലും, ഒരു ചണ്ടാലനാണെങ്കിലും കൃഷ്ണന്റെ തത്വം അറിയുന്നവൻ, അവന് ഗുരുവാകാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് കൃഷ്ണാബോധം ലോകം മൊത്തവും പ്രചരിപ്പിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. നമുക്ക് 49ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയത് പ്രസാദായുധഭാഗലേശ മന്യേ ച ദേവാ ഗുരവോ ജനാ സ്വയം കർത്തും സമേതാ പ്രഭവന്തി പുംസാ സ്തമീശ്വരം ത്വാം ശരണം പ്രപദ്യേ. വസന്ത മാതാജി വായിച്ചോളൂ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം. സകല ദേവന്മാർക്കും ഗുരുക്കന്മാരെന്ന് പറയപ്പെടുന്നവരും മുഴുവൻ ജനങ്ങളും ഒരുമിച്ചോ ഒറ്റയ്ക്കോ കാരുണ്യം നൽകിയാലും അത് അങ്ങയുടെ കാരുണ്യത്തിന്റെ 10,000-ൽ ഒരു അംശം പോലും ആവില്ല. ആകയാൽ അങ്ങയുടെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ സകല ദേവന്മാരും ഗുരുക്കന്മാരെന്ന് പറയപ്പെടുന്നവരും മുഴുവൻ ജനങ്ങളും ഒരുമിച്ചോ ഒറ്റയ്ക്കോ കാരുണ്യം നൽകിയാലും അത് അങ്ങയുടെ കാരുണ്യത്തിന് ഒരംശം പോലും ആകുന്നില്ല. 10,000-ൽ ഒരു അംശം പോലും ആകുന്നില്ല, അല്ലെ? അപ്പം സാധാരണ ഈ ഭൗതികമായിട്ടുള്ള വാദികൾക്ക് അവർക്ക് ഭൗതികമായിട്ടുള്ള ലാഭം കിട്ടാൻ വേണ്ടിയാണ് ഇപ്പൊ ക്ഷേത്രത്തിൽ പോകുന്നത്. ക്ഷേത്രത്തിൽ പോയാലും പല ദേവീ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ പോകും. അവിടെ പോയി എന്താ പ്രാർത്ഥിക്കുക? അവരവരുടെ ഭൗതിക ആവശ്യങ്ങൾ, എനിക്ക് നല്ലത് വരുത്തണേ, എന്റെ മക്കൾക്ക് നല്ലത് വരുത്തണേ, എന്റെ മക്കളുടെ അഡ്മിഷൻ കിട്ടണേ, എന്റെ മോളുടെ കല്യാണം, എന്റെ അസുഖങ്ങൾ മാറ്റണേ, എല്ലാം ഭൗതികമായിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് എല്ലാവരും ക്ഷേത്രത്തിൽ പോയി ഓരോ ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ ദേവീ ദേവന്മാർക്ക് ഓരോ ആരാധന, ഓരോ പൂജകൾ ചെയ്യുമ്പോൾ അവര് പെട്ടെന്ന് അതിന്റെ റിസൾട്ട് തരും. ശരി, ഇന്ന പൂജ ചെയ്താൽ ഇന്ന ആവശ്യം നടക്കും. അപ്പൊ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുമ്പോ അവര് പറയില്ലേ, ഇവിടെ പോയിട്ട് ഈ പൂജ ചെയ്യ്, അവിടെ പോയിട്ട് ഈ പൂജ ചെയ്യ്, അപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പറയും. അപ്പൊ ആൾക്കാരെല്ലാരും എന്തിലാണ് ലക്ഷ്യം? അവരുടെ ഭൗതിക കാര്യങ്ങൾ കിട്ടണം. അതിനുവേണ്ടി മറ്റു ദേവീ ദേവന്മാരടുത്ത് പോയി പ്രാർത്ഥിക്കുന്നു. അപ്പം പെട്ടെന്ന് ആ റിസൾട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ അവര് കൃഷ്ണന്റെ അടുത്ത് പോവില്ല, ഭഗവാന്റെ ഭക്തരാകുന്നില്ല. കാരണം ഭഗവാൻ നമ്മളുടെ ഓർഡർ സപ്ലയർ അല്ല. ഓർഡർ സപ്ലയർ എന്ന് പറഞ്ഞാൽ എന്താവശ്യപ്പെട്ടാലും അത് തരുന്ന വ്യക്തിയല്ല. ഒരിക്കലും നമുക്ക് നല്ലതാണോ അത് നോക്കിയാണ് ഭഗവാൻ തരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെ മക്കള് ഒരുപാട് വാശിയായിരിക്കും. അവർക്ക് അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും വേണം. അപ്പൊ അതിനുവേണ്ടി വാശി പിടിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ മക്കൾക്ക് അത് പ്രയോജനമുള്ളതാണോ അതോ അവനത് ആപത്തുള്ളതാണോ അതനുസരിച്ച് നമ്മൾ വാങ്ങിക്കൊടുക്കും. ഇപ്പൊ കുട്ടികൾ എനിക്ക് ഒരുപാട് ചോക്ലേറ്റ് വേണം, മിഠായി വേണം എന്ന് പറയും. അപ്പം നമ്മളൊരു ലിമിറ്റിൽ വാങ്ങിച്ചു കൊടുക്കുകയുള്ളൂ. അവന് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ എന്താണ്, നമ്മൾ അവന് കൊടുക്കില്ല. കാരണം അത് അവന് കേടായിട്ടുള്ളതാണ്, അവന്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ളതാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ അത് കൊടുക്കില്ല. അതേസമയം അയൽ വീട്ടിലുള്ളവരാണ്, അല്ലെ ബന്ധുക്കളൊക്കെ ആണെങ്കിലോ, ആ കുട്ടിയെ ആ സമയത്ത് സന്തോഷിപ്പിക്കാൻ വേണ്ടി നിറയെ മിഠായികളുമായിട്ട് വരും. അപ്പം അവര് ആ കുട്ടിക്ക് ഹെൽത്തിനെയോ അതിന് പിന്നീട് കേടാണോ അത് ചിന്തിക്കില്ല. എന്താ ചിന്തിക്കുക? അവനപ്പോ ഉള്ള ഹാപ്പിനെസ്, അപ്പൊ അവനൊരു സന്തോഷം കിട്ടും, അത് മാത്രം. പക്ഷെ മാതാപിതാക്കൾ എന്താണ്, ലോങ് ടേം, കൂടുതൽ പിന്നീട് അവൻ എന്ത് സംഭവിക്കും, അത് അവന് നല്ലതാണോ എന്ന് ചിന്തിച്ചാണ് മാതാപിതാക്കൾ കുട്ടികളെ നോക്കുന്നത്. അതേപോലെയാണ് ഭഗവാൻ നമ്മൾ എന്താവശ്യപ്പെട്ടാലും ഭഗവാൻ തരുന്ന വ്യക്തിയല്ല. ഭഗവാൻ അത് നമുക്ക് നല്ലതാണോ, ഭഗവാൻ എന്താ നോക്കുന്നത്? അവൻ തിരിച്ച് എന്റെ അടുത്ത് വരുവോ, അതാ ഭഗവാൻ നോക്കുന്നത്. അല്ലാതെ ഇവിടെ തന്നെ കിടക്കാനല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഭൗതിക സുഖങ്ങളൊക്കെ തന്ന് വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ നമ്മൾ കിടക്കാനാണോ? അല്ല, ഭഗവാന്റെ ആഗ്രഹം നമ്മൾ തിരിച്ച്, കാരണം നമ്മളുടെ ഒറിജിനൽ, നമ്മളുടെ സ്വരൂപം അവിടെ ഇരിക്കുകയാണ്. അവിടേക്ക് ചെന്ന് നമ്മള് ഭഗവാനെ അത്രയും പ്രേമപൂർവ്വം സേവ ചെയ്യാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ആ പ്രേമം
പഴയതുപോലെയുള്ള ആ പ്രേമം നമ്മൾ തിരിച്ചു കിട്ടാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. തിരിച്ച് വീട്ടിൽ വരാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്താൽ അവൻ അതിൽ ആകൃഷ്ടനാകും. പിന്നെ അവൻ അതിൽ തന്നെ മുഴുകിയിരുന്ന് എന്നെ അവൻ ചിന്തിക്കുക പോലും ഇല്ല. അതുകൊണ്ട് ഭഗവാൻ അത് നോക്കിയിട്ടേ അവന് നല്ലതാണോ എന്ന് നോക്കിയിട്ടേ ഭഗവാൻ എന്താ നമുക്ക് ആ അനുഗ്രഹങ്ങൾ തരുവുള്ളൂ, ഭൗതികമായിട്ടുള്ളത്. അതാണ് അതുകൊണ്ട് തന്നെയാണ് ഭൗതിക ലോകത്ത് ബന്ധിക്കപ്പെട്ട ആൾക്കാർക്ക് ഭഗവത് ഭക്തരാവാൻ ഇത്ര മടി. കാരണം എനിക്ക് ആഗ്രഹിക്കുന്നതൊന്നും തരുന്നില്ല. അപ്പം ഭക്തന് അവൻ ഡിമാൻഡ് ചെയ്യുന്ന അനുസരിച്ച് ഭഗവാൻ അനുഗ്രഹം കൊടുക്കില്ല. പക്ഷെ ദേവന്മാരങ്ങനെയാണ്. അവർക്ക് എന്ത് ഭാവിയിൽ അത് എന്തൊക്കെ ആപത്ത് വരുവോ അതൊന്നും ദേവന്മാർ നോക്കത്തില്ല. അപ്പൊ നീ എന്തോ ആഗ്രഹിച്ചോ അത് നീ പൂജ ചെയ്തു, അതിന് പ്രതിഫലമായിട്ട് ഇതാ. പക്ഷെ അതെല്ലാം എന്താ, ക്ഷണികമാണ്. അല്ലെ? ഭഗവത്ഗീതയിൽ പറയുന്നു, അന്തവന്തു ഫലം തേഷാം തദ് ഭവതി അല്പമേധസാം. അല്പമേധസാം, സ്വല്പ ബുദ്ധിയുള്ളവർ, ബുദ്ധി കുറഞ്ഞവരാണ് ഇങ്ങനെ ഫലം തീരുന്ന, ടെമ്പററി ആയിട്ടുള്ള, താൽക്കാലികമായിട്ടുള്ള, തുച്ഛമായിട്ടുള്ള വസ്തുക്കൾക്ക് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നത്. കാരണം അവര് മറ്റൊന്നും പെർമനന്റ് ആയിട്ടുള്ള ഒന്നും ആ ഒരു വാല്യൂ ഒന്നും നോക്കണില്ല. ആ ദേവന്മാർക്ക് അപ്പൊ നമ്മൾ പൂജ ചെയ്തു, അപ്പൊ എന്താണോ പ്രാർത്ഥിച്ച ശരി, ആ അനുഗ്രഹം കൊടുത്തു. പക്ഷെ ആ അനുഗ്രഹം എത്ര നാള് നിൽക്കും? എല്ലാം തുച്ഛമാണ്. ഈ ശരീരം തീരുമ്പോൾ എല്ലാം തീരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹിക്കുന്നവരെന്താ? അല്പമേധസ, ബുദ്ധി കുറഞ്ഞവരാണ് എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം അത് ഇവിടെ പറയുന്ന പോലെ ഭഗവാന്റെ കാരുണ്യം മറ്റ് ദേവീദേവന്മാരും മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് കാരുണ്യം തന്നാലും അത് ഭഗവാൻ തരുന്ന കാരുണ്യത്തിന്റെ 10,000-ൽ ഒരു അംശം പോലും ആകുന്നില്ല. ഭഗവാൻ നമ്മളെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി തരാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം തരുന്ന ഇവിടെ നിന്ന്, ഈ മായയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാനാണ് ഭഗവാൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മറ്റു ദേവന്മാരുടെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. ഭഗവാൻ ഇപ്പൊ ഒരു കോടിയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ചെന്ന് നമ്മൾ 10 രൂപ ചോദിക്കുന്ന പോലെയാണ്. ഭഗവാൻ 1 കോടി നമുക്ക് തരാൻ തയ്യാറാണ്. 1 കോടി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഭഗവാന്റെ അടുത്ത് പോകാനുള്ള ആ മുക്തി തരാൻ. അത് മുക്തിദാതാവ്, അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ മുക്തിദാതാവ്. മറ്റ് ദേവീദേവന്മാർക്ക് നമുക്ക് മുക്തി തരാൻ സാധിക്കില്ല. ഭഗവാന് മാത്രമേ മുക്തി തരാൻ സാധിക്കൂ. അപ്പൊ ആ മുക്തി തരാനായിട്ട് നിൽക്കുന്ന ഭഗവാന്റെ അടുത്ത് ഒരു ചെറിയ, എനിക്ക് ഇത്രയും എന്താ, എനിക്ക് വീട്, എനിക്ക് എന്റെ മകളുടെ കല്യാണം, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഭഗവാൻ അതിനും വലുത് തരാനായിട്ടിരിക്കുകയാണ്. അതാണ് 1 കോടിയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് പോയി എനിക്കൊരു 10 രൂപ തരുമോ എന്ന് ചോദിക്കുന്ന പോലാണ് ഭഗവാന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ ഭഗവാൻ തരുന്ന ആ കാരുണ്യം മറ്റു ദേവീദേവന്മാർ തരുന്നതിന്റെ 10,000-ൽ ഒരു അംശം പോലും ആകുന്നില്ല. അപ്പം ദേവന്മാരെടുത്തോ തെറ്റായിട്ടുള്ള ഗുരുക്കന്മാരെടുത്തോ, ഇവിടെ ഗുരുക്കന്മാരെന്ന് പറയപ്പെടുന്നവരെന്ന് പറയുന്ന നമ്മളുടെ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാരെ കുറിച്ചല്ല. ഒരുപാട് തെറ്റായിട്ടുള്ള വഴിതെറ്റിക്കുന്ന ഗുരുക്കന്മാർ നമ്മുടെ സമൂഹത്തുണ്ട്. അവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാരെടുത്തോ മറ്റു ദേവീദേവന്മാരെടുത്തോ പോയി ആരാധിക്കേണ്ടയും നമ്മളുടെ വിഷമങ്ങൾ പറഞ്ഞ് നമ്മളുടെ അനുഗ്രഹം കിട്ടാനും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണ്, ആ ഭഗവാന്റെ അടുത്ത് മാത്രം ചോദിച്ചാൽ മതി. അല്ലെ? ഭഗവാൻ നമുക്ക് ഇപ്പൊ നമുക്ക് ഭൗതികമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഭഗവാന്റെ അടുത്ത് പോയി ആഗ്രഹിച്ചാൽ മതി. ഭഗവാൻ അറിയാം നമ്മളെ എന്തായാലും എന്റെ അടുത്ത് വന്നില്ലേ, അപ്പൊ ഭഗവാൻ പയ്യെ നമ്മളെ ഭഗവാന്റെ അടുത്ത് പോകുന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റിത്തരും. അല്ലെ? പുണ്യം ചെയ്ത 4 ആൾക്കാര്, സുഹൃതികളായിട്ടുള്ള 4 പേര് ഭഗവാനെ ആരാധിക്കുന്നുണ്ട്. അതാരൊക്കെയാണ്? എന്നെ ആരാധിക്കുന്ന സുഹൃതികളായിട്ടുള്ള ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃദിനോ അർച്ചന. അർത്ഥം കാമിച്ചോ, നമുക്ക് ദുഃഖം വന്നാലും, നമുക്ക് പണം കാമിച്ചായാലും, നമുക്ക് ജിജ്ഞാസുക്കളായാലും, ജ്ഞാനിയായാലും, ആരും ആയാലും എന്റെ അടുത്ത് സമീപിക്കും. ഭഗവാനെ സമീപിച്ചാൽ മതി. അങ്ങനെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പയ്യെ ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് കുറച്ച് ശ്ലോകങ്ങളൂടെ ഉള്ളൂ. 50, 51, 52, 53, 4 ശ്ലോകങ്ങളൂടെ ഉള്ളൂ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ.
കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു മാതാജി ചതുശ്ലോകി ഭഗവത്ഗീത പറയണമെന്ന് പറഞ്ഞു. ആ മാതാജി വന്നിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അതൊരു ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി അത് ആരാന്നറിയായിരുന്നോ? മറന്നുപോയി മാതാജിയുടെ പേര്. സീതാരാമനുണ്ണി മാതാജി ആയിരുന്നു. സീതാ മാതാജിയെ തോന്നുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. സീതാ പരമേശ്വരൻ മാതാജി ആയിരുന്നോ? അല്ലല്ല, അല്ലല്ല, രാമനുണ്ണി സീതാരാമൻ. മാതാജി. ഓക്കെ ഓക്കെ ഓക്കെ. ഹരേ സീതാരാമൻയ മാതാജി. ശരി ശരി. അപ്പൊ മാതാജി വന്നിട്ടില്ലല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ പ്രാർത്ഥന തീരും. 4 ശ്ലോകം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ നമുക്ക് ചതുശ്ലോകി ഭഗവത്ഗീതയും കൂടെ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ലൈവ്